9ാം ക്ലാസ്സിലെ തരംഗചലനം, 8ാം ക്ലാസ്സിലെ ശബ്ദം. ഈ രണ്ട് പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരാനിരിക്കുന്ന PSC പ്രിലിംസ് പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ കവർ ചെയ്യാൻ പോകുന്നത്. പാഠപുസ്തകം അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ചർച്ചകൾ നടത്തുന്ന ടെക്സ്റ്റ് ബുക്ക് തെറാപ്പി സെക്ഷനിലേക്ക് ഇവർക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഉറപ്പുള്ള ബെല്ലൈക്കൺ നമ്മൾ അമർത്തിയേക്കണം കേട്ടോ. നമ്മുടെ ആദ്യത്തെ പീരീഡിലേക്ക് നമ്മൾ കിടക്കുകയാണ്. നമ്മളിന്ന് തുടങ്ങുന്നത് തരംഗചലനം എന്ന് പറയുന്ന 9ാം ക്ലാസ്സിലെ ചാപ്റ്ററിൽ നിന്നാണ് തുടങ്ങുക. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ മാത്രം ഒന്ന് പറഞ്ഞു പോകുന്നതാണ് ഉദ്ദേശം. ആദ്യം തന്നെ മനസ്സിലാക്കുക, തരംഗങ്ങൾ എന്ന് പറയുമ്പോൾ യാന്ത്രിക ചലനങ്ങൾ എന്ന് പറയുന്ന ടൈപ്പ് ഓഫ് തരംഗങ്ങൾ, അതായത് മാധ്യമം ആവശ്യമുള്ള തരംഗങ്ങളെയാണ് നമ്മൾ യാന്ത്രിക ചലനങ്ങൾ എന്ന് വിളിക്കുക. അത്തരത്തിലുള്ള തരംഗങ്ങൾ പ്രധാനമായിട്ടും രണ്ട് തരമുണ്ട്. അനുപ്രസ്ഥ തരംഗമുണ്ട്, അനുദൈർഘ്യ തരംഗമുണ്ട്. അനുപ്രസ്ഥമുണ്ട്, അനുദൈർഘ്യമുണ്ട്. അതിൽ അനുദൈർഘ്യ തരംഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണികകൾ തരംഗത്തിന്റെ സമാന്തര ദിശയ്ക്ക് അല്ലെങ്കിൽ തരംഗത്തിന്റെ ദിശയ്ക്ക് സമാന്തരമായിട്ടാണ് എന്ത് ചെയ്യുക, കണികകൾ കമ്പനം ചെയ്യുക. ഇവിടെ നോക്കുക, കണികകൾ കമ്പനം ചെയ്യുന്ന ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ടാണ് തരംഗം പോകുന്നത്. കണികകൾ കമ്പനം ചെയ്യുന്നതും ഈ ഒരു ഡയറക്ഷനായിരിക്കും. കണികകളുടെ മൂവ്മെന്റും ഈ ഒരു ഡയറക്ഷനായിരിക്കും സംഭവിക്കുക. ഇത്തരം മൂവ്മെന്റ് കാണിക്കുന്ന തരംഗത്തിന് എക്സാമ്പിളാണ് ആര് നമ്മൾ പഠിക്കാൻ പോകുന്നത്, നമ്മൾ ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ശബ്ദം എന്ന് പറയുന്ന സംഗതി. അപ്പൊ ശബ്ദം എന്ത് തരം തരംഗമാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും എന്താണ്, ശബ്ദം ഒരു അനുദൈർഘ്യ തരംഗമാണ് എന്ന് പറയണം. അനുദൈർഘ്യ തരംഗമാണ് ശബ്ദം. അനുദൈർഘ്യ തരംഗത്തിന് ഇംഗ്ലീഷിലെ ലോഞ്ചിറ്റ്യൂഡിനൽ വേവ് എന്നാണ് പറയുക, ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്. അതേസമയത്ത് അനുപ്രസ്ഥ തരംഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കുളത്തിലൊക്കെ കല്ലെടുത്തെറിയുമ്പോൾ ഉണ്ടാകുന്ന തരംഗമാണ് അനുപ്രസ്ഥ തരംഗം. അത് ഇങ്ങനെ മേളിലേക്കും താഴത്തേക്കും പൊങ്ങിയും താഴ്ന്നും ഉണ്ടാകുന്ന തരംഗമാണ്. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടുത്തെ കണികകൾ സഞ്ചരിക്കുന്നത് തരംഗം സഞ്ചരിക്കുന്നത് ഈ ഒരു ഡയറക്ഷനാണ്. തരംഗം സഞ്ചരിക്കുന്ന ഈ ഒരു ഡയറക്ഷനാണ്. പക്ഷെ കണികൾ എങ്ങോട്ടാണ്, മേളിലോട്ടും താഴത്തേക്കും. അതായത് തരംഗ ദിശയ്ക്ക് ലംബമായിട്ട് നോക്കിയാൽ തരംഗത്തിന്റെ ദിശയ്ക്ക് ലംബമായിട്ടാണ് എന്ത് ചെയ്യുക, കണികകൾ സഞ്ചരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവരാണെന്ത്, അനുപ്രസ്ഥ തരംഗം അഥവാ ട്രാൻസ്വേഴ്സ് വേവ്. എന്താണ് ട്രാൻസ്വേഴ്സ് വേവ്? ഓക്കെ, കൂടുതൽ ഞാനിവിടെ ദീർഘിപ്പിക്കുന്നില്ല. ഒരു പോയിന്റ് ഇവിടെ നിന്ന് പറഞ്ഞേക്കട്ടെ. തരംഗ ദൈർഘ്യം എന്ന് പറയുന്നൊരു സംഗതിയും കൂടെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. തരംഗ ദൈർഘ്യം മനസ്സിലാക്കുന്നതിന് ഒന്ന് രണ്ട് വാക്കുകൾ കൂടി മനസ്സിലാക്കുക. തരംഗ ദൈർഘ്യം മനസ്സിലാക്കേണ്ട കാര്യം മറ്റൊന്നുമില്ല. കഴിഞ്ഞ പാലക്കാട് ഇന്ത്യക്കാണെന്ന് ഒന്ന് ചോദിച്ചിരുന്നു. അടുത്തടുത്ത രണ്ട് ശൃംഗങ്ങൾ തമ്മിലുള്ള ദൂരത്തെ പറയുന്ന പേരെന്ത്, അതാണ് തരംഗ ദൈർഘ്യം. അപ്പോൾ മനസ്സിലാക്കണം എന്താണ് ശൃംഗം, എന്താണ് ഗർത്തം എന്ന് മനസ്സിലാക്കുക. ഇവിടെ ഈ പറയുന്ന ഈ കാണുന്ന തരംഗത്തിൽ ഈ മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന ഭാഗമില്ലേ, അതിനെ വിളിക്കുന്ന പേരാണ് ശൃംഗം. ശൃംഗം. താഴ്ന്നു നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, അതിനെ വിളിക്കുന്ന പേരാണ് ഗർത്തം. ഓക്കെ, അപ്പൊ ഇതൊരു ഗർത്തമാണ്, ഇതൊരു ഗർത്തമാണ്. ഇതൊരു ശൃംഗമാണ്, ഇതൊരു ശൃംഗമാണ്. നോക്കി, അടുത്തടുത്ത രണ്ട് ശൃംഗങ്ങൾ തമ്മിലുള്ള അകലം ഇവിടെ കാണിച്ചു വെച്ചിട്ടുണ്ട്, ലാംഡ. അതാണ് തരംഗ ദൈർഘ്യം എന്ന് വിളിക്കുന്നത്. അടുത്തടുത്ത രണ്ട് ഗർത്തങ്ങൾ തമ്മിലുള്ള അകലവും എന്ത് തന്നെ ആയിരിക്കും, ഇത് രണ്ടും തുല്യമായിരിക്കും. ഓക്കെ, ഈ കാണുന്ന ഡിസ്റ്റൻസ് തന്നെ ആയിരിക്കും ഈ കാണുന്ന ഡിസ്റ്റൻസ് തന്നെ ആയിരിക്കും ഈ താഴത്ത് കാണുന്നത് ഇവിടെ കാണുന്ന ഡിസ്റ്റൻസ്. മനസ്സിലായില്ലേ? അതാണ് തരംഗ ദൈർഘ്യം അഥവാ വേവ് ലെങ്ത് എന്ന് പറയുന്നത്. ഇനി അതേ സാധനം ഈ വേവിലാവുമ്പോൾ, അതായത് ഇവിടെ നമ്മൾ ചർച്ച ചെയ്ത് ഇത് അനുപ്രസ്ഥ തരംഗമാണ് അല്ലേ. അതേസമയത്ത് അനുദൈർഘ്യ തരംഗമാകുമ്പോൾ ഇവിടെ രണ്ട് ഡിഫറെന്റ് ഏരിയ എന്ന് പറഞ്ഞാൽ ഇതിനെ ഉച്ചമർദ്ദ മേഖല എന്ന് വിളിക്കും. ഉച്ചമർദ്ദ മേഖല. ഇവിടെ ഈ കാണുന്നത് നിമ്നമർദ്ദ മേഖല എന്ന് വിളിക്കും. അതായത് ഇവിടെ മർദ്ദ വ്യത്യാസങ്ങൾക്കനുസരിച്ചിട്ടാണ് കണികകൾ സഞ്ചരിക്കുക അല്ലെങ്കിൽ തരംഗം സഞ്ചരിക്കുക. അതുകൊണ്ട് ഇവിടെ നമ്മുടെ അടുത്തടുത്ത രണ്ട് ശൃംഗങ്ങൾ തമ്മിലുള്ള ദൂരമാണ് തരംഗ ദൈർഘ്യം എന്ന് പറഞ്ഞെങ്കിൽ ഇവിടെ അടുത്തടുത്ത രണ്ട് ഉച്ചമർദ്ദ മേഖലകൾ തമ്മിലുള്ള വ്യത്യാസമായിരിക്കും ഇവിടെ തരംഗ ദൈർഘ്യം. അല്ലെങ്കിൽ അടുത്തടുത്ത രണ്ട് നിമ്നമർദ്ദ മേഖലകൾ തമ്മിലുള്ള അകലമായിരിക്കും ഇവിടെ തരംഗ ദൈർഘ്യം എന്ന് പറയുന്നത്. മനസ്സിലാക്കാനൊന്നുമില്ല, ഒരേപോലത്തെ രണ്ട് മേഖലകൾ തമ്മിലുള്ള ദൈർഘ്യമായിരിക്കും തരംഗ ദൈർഘ്യം. അടുത്തടുത്ത രണ്ട് ശൃംഗങ്ങൾ തമ്മിലോ, അടുത്തടുത്ത രണ്ട് ഗർത്തങ്ങൾ തമ്മിലോ, അടുത്തടുത്ത രണ്ട് ഉച്ചമർദ്ദ മേഖലകൾ തമ്മിലോ, അടുത്തടുത്ത രണ്ട് നിമ്നമർദ്ദ മേഖലകൾ തമ്മിലുള്ള അകലത്തെ നമുക്ക് എന്ത് വിളിക്കാം, തരംഗ ദൈർഘ്യം എന്ന് വിളിക്കാം. തരംഗ ദൈർഘ്യത്തെ നമ്മൾ ലാംഡ എന്ന ലെറ്റർ കൊണ്ടൊക്കെ സൂചിപ്പിക്കാറുണ്ട്. ഓക്കെ, ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. ഇനി നമ്മൾ നേരെ ശബ്ദത്തിലേക്ക് കടക്കണം. ശബ്ദം നമ്മൾ പറഞ്ഞു, ശബ്ദം ഒരു അനുദൈർഘ്യ തരംഗമാണെന്ന് പറഞ്ഞു. ശബ്ദം എന്താണ്, ഒരു അനുദൈർഘ്യ തരംഗമാണ്. ശബ്ദത്തിന് സഞ്ചരിക്കാൻ എന്ത് വേണം, മാധ്യമം ആവശ്യമാണ്. എന്നാൽ പ്രകാശത്തിന് സഞ്ചരിക്കാൻ എന്ത് വേണ്ട, മാധ്യമം ആവശ്യമില്ല. പ്രകാശം നമ്മൾ പറഞ്ഞ ഒരു അനുപ്രസ്ഥ തരംഗമാണ്. അതിനോടൊപ്പം അവൻ എന്താണ്, ഒരു വൈദ്യുത കാന്തിക തരംഗവും കൂടാണ്. പ്രകാശം അനുപ്രസ്ഥ തരംഗമാണെന്ന് പറഞ്ഞത് അഗസ്റ്റസ് ഫ്രണലാണ്. പ്രകാശം വൈദ്യുത കാന്തിക തരംഗമാണെന്ന് പറഞ്ഞ ഹെൻറിച്ച് ഗഡ്സ് ആണ്. എന്നാൽ ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്. ഇനി ശബ്ദത്തിന്റെ വേഗതയുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ്. ശരി, നമ്മൾ ടെക്സ്റ്റ് ബുക്ക് വായിക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, ശബ്ദത്തിന്റെ വേഗത നമ്മൾ പൊതുവെ റാങ്ക് ഫയലുകളിലേക്ക് കണ്ടിട്ടുള്ളത് ശബ്ദത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ള മാധ്യമം സ്റ്റീലാണെന്ന് കണ്ടിട്ടുണ്ട്. ഞാൻ അത് തന്നെയാണ് നമ്മുടെ ഇതിനു മുമ്പ് ഞാൻ ശബ്ദം ചെയ്തപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അത് ശരി തന്നെയാണ്, അതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു ഇപ്പോൾ. എങ്കിലും ടെക്സ്റ്റ് ബുക്കിലെ ഡേറ്റ പ്രകാരം ഉറച്ചു നിൽക്കുന്ന പറഞ്ഞാൽ PSC പോർഷനിൽ ഞാൻ അത് തന്നെയാണ് വിശ്വസിക്കുന്നത്, അത് തന്നെ ആയിരിക്കാം ശരി.
പക്ഷേ മനസ്സിലാക്കുക, ടെക്സ്റ്റ് ബുക്കിലെ ഡേറ്റ പ്രകാരം അലുമിനിയത്തിനാണ് എന്തിനേക്കാൾ കൂടുതൽ വേഗത, സ്റ്റീലിനേക്കാൾ കൂടുതൽ വേഗത. സ്റ്റീലിന് 5941 മീറ്റർ പെർ സെക്കൻഡ് ആണ് വേഗത. എന്നാൽ അലുമിനിയത്തിന് 6420 മീറ്റർ പെർ സെക്കൻഡ് ആണ്. അപ്പോൾ കൂടുതലാക്കണം അലുമിനിയത്തിനാണ്. അപ്പോൾ നിങ്ങളത് മനസ്സിൽ വെച്ചേക്കുക. പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ ഓപ്ഷനിൽ സ്റ്റീലും അലൂമിനിയവും ഉണ്ടെങ്കിൽ ആരെ കൊടുത്താൽ മതി? അലൂമിനിയം തന്നെ കൊടുത്താൽ മതി. കാരണം ഒരു ചോദ്യം ചോദിച്ചിട്ട് PSC ഒരു ചോദ്യം ചോദിച്ചിട്ട് അതിന്റെ ആൻസറിൽ ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും ഒരു സോക്കോൾഡ് റാങ്ക് ഫയലിലുള്ള ആൻസർ ഏതാണോ എന്ന് നോക്കിയിട്ടായിരിക്കില്ല PSC ആൻസർ പ്രഖ്യാപിക്കാൻ പോകുന്നത്. PSCയുടെ ആൻസർ നല്ലൊരു ശതമാനം ആൻസറുകൾ SCERT ടെക്സ്റ്റ് ബുക്കുകളിലുള്ള ആൻസർ ആണെങ്കിൽ, SCERT ടെക്സ്റ്റ് ബുക്കുകളിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണെങ്കിൽ അവിടെയുള്ള കാര്യമായിരിക്കും PSC ആൻസർ ആയിട്ട് സെലക്ട് ചെയ്യാൻ പോകുക. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കി വെക്കാം, നമ്മുടെ പ്രകാശമല്ല, ശബ്ദം ഏറ്റവും അധികം വേഗതയിൽ സഞ്ചരിക്കുന്ന എവിടാന്ന് വെച്ചാൽ അലുമിനിയത്തിലാണ്. ഇനി അഥവാ അലുമിനിയം ഓപ്ഷൻ ഇല്ല എങ്കിൽ സ്റ്റീലാണ്. സ്റ്റീലും അലുമിനിയം ഉണ്ടെങ്കിൽ ആരെ തന്നെ കൊടുക്കണം? അലുമിനിയത്തെ തന്നെ കൊടുക്കണം എന്നും കൂടി ഒന്ന് മനസ്സിലാക്കി വെച്ച്. ഓക്കെ, പിന്നെ ബാക്കിയുള്ള വേഗതകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ്? ശുദ്ധജലത്തിന് 1482, ഗേഡുകളിൽ 1453 കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഏകദേശ വാല്യൂ ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കണം. നമുക്ക് ആ ഒരു റേഞ്ച് കിട്ടിയാൽ മതി. കൃത്യമായ വാല്യൂ ഇപ്പോൾ ഓപ്ഷൻ തന്നാലും 1485, 340, 310 ഒക്കെ ആയിരിക്കും കാണുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും, ആ ഒരു റേഞ്ച് ഓർത്ത് വെച്ചാൽ നമുക്ക് കിട്ടിക്കോളും. പിന്നെ ഇവിടെ വായുവിലെ വേഗതയും കൂടെ ഓർത്ത് വെച്ചേക്കാം. വായുവിലെ വേഗത എത്രയാണ്? വായുവിലെ വേഗത 343 റൗണ്ട് ചെയ്ത് 340 എന്നാണ് നമ്മൾ പൊതുവെ പഠിക്കുക. അത് നിങ്ങൾ 340 തന്നെ പഠിച്ചാലും മതി. ഈ ടെക്സ്റ്റിൽ തന്നെ മറ്റൊരു ഭാഗത്ത് 340 എന്ന് പറയുന്നുണ്ട്. സോ അതുപോട്ടെ. ഇനി നമുക്ക് താപനിലയും ശബ്ദത്തിന്റെ വേഗതയും തമ്മിലുള്ള ബന്ധമാണ്. നമുക്കറിയാം, ശബ്ദം ഉണ്ടാകുന്നത് കമ്പനങ്ങൾ മൂലമാണ്. കമ്പനങ്ങൾ കൈമാറിയാണ് ശബ്ദം ചലിക്കുക എന്ന് നമുക്കറിയാം. അപ്പോൾ താപനില കൂടുമ്പോൾ കണികൾക്ക് ഊർജ്ജം കൂടും എന്ന് വെച്ചാൽ കമ്പനം ചെയ്യാനുള്ള കഴിവ് കൂടും. സോ കമ്പനം കൂടും. താപനില കൂടുമ്പോൾ കമ്പനം കൂടും എന്ന് പറഞ്ഞാൽ താപനില കൂടുമ്പോൾ ശബ്ദത്തിന്റെ വേഗതയും കൂടും. അത് തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ശബ്ദ വേഗതയും വർദ്ധിക്കുന്നത് എപ്പോഴാണ്? താപനില കൂടുമ്പോൾ ശബ്ദ വേഗതയും വർദ്ധിക്കുന്നു. ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ. ഒന്ന് കൂടുമ്പോൾ മറ്റൊന്ന് കൂടും. താപനില കുറയുമ്പോൾ ശബ്ദത്തിന്റെ വേഗതയും കുറയുന്നു എന്ന് മനസ്സിലാക്കിയേക്കുക. ഓക്കെ, വീണ്ടും നമുക്ക് അടുത്തേക്ക് പോകാം. ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളെല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് മാത്രമാണ് പറഞ്ഞു പോവുക. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്തെങ്കിലും വായിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് വായിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ടെക്സ്റ്റ് ബുക്കിന്റെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഈ കാണുന്ന PDF ആയിട്ട് ഇതുപോലെ തന്നെ ഡൗൺലോഡ് ചെയ്യത്തക്ക വിധത്തിൽ നിങ്ങൾക്ക് തന്നേക്കാം. നമ്മുടെ എന്താ പറയുക, PSConlinetraining.com എന്ന് പറയുന്ന നമ്മുടെ വെബ്സൈറ്റിലും ഇത് ഞാൻ അവൈലബിൾ ആക്കിയേക്കാം കേട്ടോ. അടുത്ത ശബ്ദത്തിന്റെ പ്രതിഫലനത്തെ പറ്റിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ശബ്ദം എവിടെയെങ്കിലും തട്ടിയിട്ട് തിരിച്ചു വരുന്ന പരിപാടിയാണ് ശബ്ദത്തിന്റെ പ്രതിഫലനം എന്ന് വിളിക്കുക. അതിലേക്കാണ് നമ്മൾ വരുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇവിടെ നോക്കുന്ന ശബ്ദത്തിന്റെ ആവർത്തന പ്രതിഫലനമാണ്. ശബ്ദം എവിടെയെങ്കിലും തട്ടിയിട്ട് തിരിച്ചു വന്നാൽ അത് നമുക്ക് പ്രതിഫലനം എന്ന് വിളിക്കാം. എന്നാൽ ശബ്ദം ഇവിടെ മേളിൽ തട്ടുന്നു, ഒരു റൂമാണ് കാണിച്ചിരിക്കുന്നത്. അതിന്റെ മേളിൽ തട്ടുന്നു, ഇവിടെ ഭിത്തിയിൽ തട്ടുന്നു, താഴത്ത് തട്ടുന്നു, തിരിച്ചിങ്ങനെ അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടുന്നുണ്ടെങ്കിൽ ആ ആവർത്തന പ്രതിഫലനവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കേണ്ട പോയിന്റുകൾ എന്ന് പറഞ്ഞാൽ, ശബ്ദം വ്യത്യസ്ത വസ്തുക്കളിൽ തട്ടി തുടർച്ചയായി പ്രതിഫലിക്കുന്നതിനാണ് ശബ്ദത്തിന്റെ ആവർത്തന പ്രതിഫലനം എന്ന് പറയുക. അത് നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ പ്രയോജനപ്പെടുന്നുണ്ട്, ഗുണകരമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എവിടെയൊക്കെയാ നോക്കുക? മെഗാഫോൺ, ഹോണുകൾ, സംഗീത ഉപകരണങ്ങൾ, ട്രംപറ്റ്സുകൾ, നാദസ്വരം തുടങ്ങിയവ നിർമ്മിച്ചിരിക്കുന്നത് അവയിലുണ്ടാക്കുന്ന ശബ്ദങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ കുറച്ചുകൂടി ലൗഡായിട്ട് കിട്ടത്തക്ക വിധത്തിലാണ്. അവിടെ ശരിക്കും പറഞ്ഞു നോക്കി, ഇതിന്റെ എല്ലാം ഷേപ്പ് നിങ്ങൾക്ക് കാണാം. അതായത് ഒരു ട്രയാങ്കുലർ ഷേപ്പാണ് അല്ലെ, ഒരു ട്രയാങ്കുലർ ഷേപ്പ് അല്ലേ. അപ്പൊ ഇവിടെ നിന്നുണ്ടാകുന്ന സൗണ്ട് ഇങ്ങനെ തട്ടി റിഫ്ലക്ട് ചെയ്ത് ഇവിടെ വരുമ്പോൾ വലിയ ലൗഡ് സൗണ്ട് ആയിട്ട് മാറും. അപ്പൊ ആ റിഫ്ലക്ഷൻ, ആവർത്തന പ്രതിഫലനം അവിടെ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ വക സാധനങ്ങളെല്ലാം എന്തുണ്ട്? ശബ്ദത്തിന്റെ ആവർത്തന പ്രതിഫലനം എന്ന് പറയുന്ന ഒരു പ്രോപ്പർട്ടിയെ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ വർക്ക് ചെയ്യുക എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ സ്റ്റെതസ്കോപ്പുകളിൽ വർക്ക് ചെയ്യുക. സ്റ്റെതസ്കോപ്പുകളിൽ ഈ സൗണ്ട് മാഗ്നിഫൈ ചെയ്യപ്പെടുന്നതും എന്ത് വെച്ചിട്ടാണ്? ശബ്ദത്തിന്റെ ആവർത്തന പ്രതിഫലനം വെച്ചിട്ടാണ് മനസ്സിലാക്കുക. ദെൻ അവിടെ തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ വലിയ ഹാളുകളുടെയും ഹാളുകളുടെ സീലിങ്ങുകളും അതുപോലെ തന്നെ സ്റ്റേജും ഒക്കെ വളച്ച് പണിയുന്ന നിങ്ങൾ കണ്ടു കാണും. ഇവിടെ ഈ ഫിഗറിൽ നിങ്ങൾക്ക് കാണാം. ഇവിടെ നോക്കി, ഒരു ഹാളിന്റെ മേൽഭാഗം ഇങ്ങനെ വളച്ചു പണിതാലുള്ള ഗുണം എന്താ? അതിന്റെ സൗണ്ട് എവിടെ നിന്നാണ് വരുന്നത്? ആ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന സൗണ്ട് മേളിൽ തട്ടിയിട്ട് ആൾക്കാരിലേക്ക്, നല്ല വൈഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാരിലേക്കും കൂടി ആ സൗണ്ട് എത്തും. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ സ്റ്റേജിന്റെ ഏരിയയൊക്കെ അവരെന്ത് ചെയ്യാറുണ്ട്? ഒന്ന് വൈഡ് ആയിട്ട് പണിയാറുണ്ട്. അവിടെയും എന്ത് ചെയ്യാം? സൗണ്ട് തട്ടിയിട്ട് റിഫ്ലക്ട് ചെയ്തിട്ട് വൈഡ് ആയിട്ടുള്ള ഏരിയയിൽ അങ്ങേ അറ്റത്ത് വരെ, സ്റ്റേജിന്റെ ഒക്കെ അങ്ങേ അറ്റത്തിരിക്കുന്ന ആൾക്കാരിലേക്ക് വരെ ആ സൗണ്ട് എത്താൻ ഹെൽപ്പ് ചെയ്യാറുണ്ടെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഒന്നുമില്ലടാ, ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. സ്റ്റേജിന്റെ ഷേപ്പും അല്ലെങ്കിൽ എന്താ പറയാ, നമ്മുടെ വലിയ ഹാളുകളുടെ മുകൾ ഭാഗവും ഒക്കെ
പണിതിരിക്കുന്നതിന്റെ പുറകില് ശബ്ദത്തിന്റെ റിഫ്ലക്ഷൻ ആവർത്തന പ്രതിഫലനത്തിന് സാധ്യമാകുന്ന വിധത്തിലാണ് പണിതിരിക്കുന്നത്. സ്റ്റെതസ്കോപ്പിലും അതുപോലെ തന്നെ മെഗാഫോൺ ലൗഡ് സ്പീക്കറിലൊക്കെ വർക്ക് ചെയ്യുന്ന പ്രിൻസിപ്പിൾ എന്താണ്? ശബ്ദത്തിന്റെ ആവർത്തന പ്രതിഫലനമാണെന്ന് മനസ്സിലാക്കി വെച്ചേക്കും. അടുത്ത അനുരണനം അഥവാ റീവെർബറേഷൻ. നമ്മൾ ഈ പറഞ്ഞ ശബ്ദത്തിന്റെ ആവർത്തന പ്രതിഫലനം ഉണ്ടായി കഴിയുമ്പോൾ ഒരു മുഴക്കം ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് നമ്മൾ പുതിയതായി പണിയെടുപ്പിച്ച വീടുകളിലേക്ക് കയറി കഴിഞ്ഞാൽ, പുതിയ റൂമാണ്, പ്രത്യേകിച്ച് ഒന്നും അറേഞ്ച് ചെയ്യാത്തൊരു റൂമാണെങ്കിൽ, അവിടെ നമുക്ക് നമ്മൾ ഉണ്ടാക്കുന്ന സൗണ്ട് കുറച്ചു നേരം കഴിയുമ്പോൾ വീണ്ടും റിപ്പീറ്റ് ചെയ്തൊരു മുഴക്കം പോലെ കേൾക്കാൻ സാധിക്കും. അങ്ങനെ ശബ്ദത്തിന്റെ ആവർത്തന പ്രതിഫലനത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന മുഴക്കത്തെ വിളിക്കുന്ന പേരാണത് അനുരണനം അഥവാ റീവെർബറേഷൻ. അനുരണനം അഥവാ റീവെർബ്. അപ്പൊ ശബ്ദത്തിന്റെ ആവർത്തിച്ചുള്ള പ്രതിഫലനത്തിന് ശേഷം ഒരു മുഴക്കം ഉണ്ടായാൽ അതിനെ വിളിക്കുന്ന പേരാണത് റീവെർബറേഷൻ. റീവെർബറേഷൻ അഥവാ അനുരണനം എന്ന് പറയും. ഇവിടെ മറ്റൊരു പോയിന്റ്, ഇതുമായിട്ട് ഡയറക്റ്റ് ലിങ്ക് ഇല്ലായെങ്കിലും ഒരു പോയിന്റ് അവിടെ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ശബ്ദം ചെവിയിൽ ഉണ്ടാക്കുന്ന ശ്രവണാനുഭവം 1/10 സെക്കൻഡ് സമയത്തേക്ക് നമ്മുടെ ചെവിയിൽ തങ്ങി നിൽക്കും. അതിനെ വിളിക്കുന്ന പേരാണത് ശ്രവണ സ്ഥിരത, പെർസിസ്റ്റൻസ് ഓഫ് ഓഡിയോളിറ്റി. അതായത് നമ്മൾ കേൾക്കുന്ന ഒരു സൗണ്ട് 1/10 സെക്കൻഡ്, വളരെ ചെറിയൊരു ടൈം ഡിലേ ആണ്, അത് ആ സമയത്തേക്ക് നമ്മുടെ ചെവിയിൽ തങ്ങി നിൽക്കും. ആ ടൈം ഡിലേയെ വിളിക്കുന്ന പേര് 1/10 സെക്കൻഡ്. അതാണ് നമുക്ക് ഓർത്ത് വെക്കേണ്ടത്. അപ്പൊ ശ്രവണ സ്ഥിരത എത്രയാണെന്ന് വെച്ചാൽ 1/10 സെക്കൻഡ്. അവിടെ തന്നെ പഠിക്കുക 16 സെക്കൻഡ്. 16 സെക്കൻഡ് എന്താണ്? വീക്ഷണ സ്ഥിരതയാണ്. നമ്മൾ കാണുന്ന ഒരു കാഴ്ച 16 സെക്കൻഡ് നേരത്തേക്ക് നമ്മുടെ കണ്ണിൽ തങ്ങി നിൽക്കും. അതാണ് വീക്ഷണ സ്ഥിരത എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ ന്യൂട്ടന്റെ വർണ്ണപമ്പരമൊക്കെ വർക്ക് ചെയ്യുക കേട്ടോ. അടുത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞത് പ്രതിപതനം എന്ന് പറയുന്ന ഒരു വാക്കാണ് അല്ലെ, പ്രതിപതനം എന്നൊരു വാക്കാണ് പറഞ്ഞത്. ഇനി നോക്കി, ഇവിടെ പ്രതിഫലനം എന്ന് പറയുന്ന സംഗതിയിൽ തന്നെ മറ്റൊരു സംഗതിയാണ് പ്രതിധ്വനി എന്ന് പറയുന്നത്. പ്രതിധ്വനിയും നേരത്തെ പറഞ്ഞ പ്രതിപതനം തമ്മിലുള്ള വ്യത്യാസം, പ്രതിധ്വനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ടൈം ഡിലേക്ക് ശേഷം ഈ സൗണ്ട് കട്ടായതിനു ശേഷം അവിടുന്ന് അതേ സൗണ്ട് അതേപോലെ റിപ്പീറ്റ് ചെയ്യപ്പെടും. അങ്ങോട്ട് പോയ സൗണ്ട് അതേപോലെ തിരിച്ചു വരും. അതിനെ വിളിക്കുന്ന പേരാണ് പ്രതിധ്വനി. ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ആദ്യ ശബ്ദം ശ്രവിച്ചതിന് ശേഷം, അത് കേട്ട് കഴിഞ്ഞു, അതിനുശേഷം അതേ ശബ്ദം പ്രതിപദിച്ച് വീണ്ടും കേൾക്കുന്നു. അതേ ശബ്ദം വീണ്ടും കേട്ടാൽ അതിനെ വിളിക്കുന്ന പേരാണത് പ്രതിധ്വനി. വായുവില് പ്രതിധ്വനി ഉണ്ടാകണമെങ്കിൽ വേണ്ട കുറഞ്ഞ ദൂരമാണ് കൊടുത്തിരിക്കുന്ന 17 മീറ്റർ. അവിടെ തന്നെ ഓർക്കുക, ജലത്തിലാണെങ്കിൽ 70 മീറ്റർ ആണ്. വായുവിൽ പ്രതിധ്വനി ഉണ്ടാകുന്നതിന് 17 മീറ്റർ. കൃത്യമായിട്ട് പറഞ്ഞാൽ 17.2 മീറ്റർ ആണ്. മൈൻഡ് ചെയ്യേണ്ടത്, നമുക്ക് 17 മീറ്റർ എന്ന് പഠിക്കാം. അപ്പൊ വായുവിൽ പ്രതിധ്വനി ഉണ്ടാകണമെങ്കിൽ ശബ്ദമുണ്ടാക്കുന്ന ആളും പ്രതിപതന തലവും തമ്മിൽ കൃത്യമായിട്ട് 17.2 അല്ലെങ്കിൽ 17 മീറ്റർ ദൂരം വേണം. വെള്ളത്തിനടിയിൽ കിടന്ന് ശബ്ദം ഉണ്ടാക്കുമ്പോൾ അവിടെ പ്രതിധ്വനി ഉണ്ടാകണമെങ്കിൽ എത്ര വേണം? അവിടെ 70 മീറ്റർ ആണ് ലെങ്ത് വേണ്ടത്. ഓക്കെ, ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഒരു പ്രോബ്ലം അവർ തന്നിട്ടുണ്ട്. അതിന്റെ അകത്ത് അവർ പറയുന്നുണ്ട് ശബ്ദത്തിന്റെ വായുവിലെ വേഗത എത്ര എന്ന് പറയുന്നുണ്ട്. 340 മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറയുന്നുണ്ട്. നേരത്തെ നമ്മൾ വായിച്ചത് 343 മീറ്റർ പെർ സെക്കൻഡ് ആയിരുന്നു. അപ്പൊ റൗണ്ട് ചെയ്ത് 340 നമുക്ക് പറയാം, കുഴപ്പമില്ല. അതുപോലെ തന്നെ ശബ്ദത്തിന്റെ ജലത്തിലെ വേഗത ഇവർ വീണ്ടും പറയുന്നു 1482. ഓക്കെ, അടുത്ത കെട്ടിടങ്ങളുടെ ശബ്ദശാസ്ത്രം എന്ന് പറയുന്നൊരു സംഗതി. അതായത് ഒന്നുമില്ല, നമ്മൾ ഈ പറഞ്ഞ അനുരണനവും പ്രതിധ്വനിയൊക്കെ റിയൽ ലൈഫിൽ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. ഇപ്പൊ ഞാനിപ്പോൾ ഒരു തിയേറ്റർ നിർമ്മിക്കുകയാണെന്ന് ചോദിക്കുക. ആ തിയേറ്റർ നിർമ്മിക്കുമ്പോൾ ഒരു വലിയ ലെങ്ത് ഉള്ളൊരു തിയേറ്റർ ആയിരിക്കും. നേരത്തെ പറഞ്ഞാൽ 17 മീറ്റർ ആയിരിക്കില്ല, അതിനേക്കാൾ കൂടുതൽ ലെങ്ത് ഉണ്ടായിരിക്കും ചിലപ്പോൾ തിയേറ്ററിൽ. അപ്പൊ തിയേറ്ററിൽ ഞാനൊരു സിനിമ റൺ ചെയ്യുമ്പോൾ 17 മീറ്ററിനേക്കാൾ കൂടുതൽ നീളമുള്ള തിയേറ്ററിൽ ഈ തിയേറ്ററിൽ പ്ലേ ചെയ്യുന്ന സൗണ്ടുകൾ എന്ത് ചെയ്യും? അങ്ങേ അറ്റത്ത് പോയി തട്ടിയിട്ട് തിരിച്ച് റിഫ്ലക്ട് ചെയ്യും, പ്രതിധ്വനി കേൾക്കും. അപ്പൊ ആ കാലമ്പോൾ സിനിമ എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? പ്രതിധ്വനി ഉണ്ടാകാത്ത വിധത്തിൽ ആ റൂമിന്റെ അല്ലെങ്കിൽ ആ തിയേറ്ററിന്റെ ഭിത്തികളൊക്കെ ക്രമീകരിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് നോക്കി, കെട്ടിടങ്ങളിൽ വ്യക്തമായ ശബ്ദം ശ്രവിക്കത്തക്ക വിധത്തിൽ അതിനെ രൂപപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയെ വിളിക്കുന്ന പേരാണത് അക്വസ്റ്റിക്സ് ഓഫ് ബിൽഡിംഗ്. നമുക്ക് അതാണ് വേണ്ടത്. അക്വസ്റ്റിക്സ് ഓഫ് ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ പ്രതിധ്വനി ഉണ്ടാകാത്ത വിധത്തിൽ കെട്ടിടങ്ങളെ അറേഞ്ച് ചെയ്യുന്ന അല്ലെങ്കിൽ കെട്ടിടങ്ങളെ രൂപകൽപ്പന ചെയ്യുന്നതിന് വിളിക്കുന്നവരാണത് അക്വസ്റ്റിക്സ് ഓഫ് ബിൽഡിംഗ്. എന്താണ് അക്വസ്റ്റിക്സ് ഓഫ് ബിൽഡിംഗ്? അക്വസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശബ്ദത്തെക്കുറിച്ചുള്ള പഠനമാണ്. പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം ഒപ്റ്റിക്സ് ആണ് കേട്ടോ. അക്വസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ ശബ്ദത്തെക്കുറിച്ചുള്ള പഠനമാണ്. പ്രതിധ്വനിയെ കുറിച്ചുള്ള പഠനം എന്താണ്? അത് കാറ്റക്കോസ്റ്റിക്സ് ആണ്. പ്രതിധ്വനിയെ കുറിച്ചുള്ള പഠനം കാറ്റക്കോസ്റ്റിക്സ് ആണ്. നമ്മുടെ ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം അക്വസ്റ്റിക്സ് ആണ്. അക്വസ്റ്റിക്സ് ഓഫ് ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രതിധ്വനിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാകാതെ കണ്ടിരിക്കത്തക്ക വിധത്തിൽ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള പഠനമാണത് അക്വസ്റ്റിക്സ് ഓഫ് ബിൽഡിംഗ്. അവിടെ നിങ്ങൾ നോക്കി, ഇവിടെ 2 കെട്ടിടങ്ങളുടെ കാര്യം അവർ പറഞ്ഞിട്ട് എന്താണ്? ലണ്ടനിലെ സെന്റ് പോൾസ് കത്തീഡ്രൽ, അതുപോലെ തന്നെ കർണാടകയിലെ ബീജാപ്പൂരിലുള്ള ഗോൾ ഗുംബസ്. ഈ 2 കെട്ടിടങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ ഉള്ള എന്താ പറയാ ഈ ആവർത്തന പ്രതിഫലനം അവിടെ വളരെ വളരെ അധികമായിട്ടുണ്ടാകുന്ന 2 സ്ഥലങ്ങളാണ്. അതിന്റെ ആകൃതി അങ്ങനെയാണ്. മേലിലുള്ള കുംഭാകൃതി ഉള്ളതുകൊണ്ട് തന്നെ റിഫ്ലക്ഷൻ
വളരെയധികം ഉണ്ടാകാറുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കുംഭഗോപുരമാണ് ഇത്, ഈ പറയുന്ന കർണാടകയിലെ ബീജാപൂരിലുള്ള ഗോൾ ഗുംബസ്. ഓക്കെ, അപ്പോൾ അതൊന്ന് ഓർത്ത് വെച്ചേക്കാം. നിങ്ങൾ മേളിൽ പറഞ്ഞ് ഓർത്തില്ലെങ്കിലും കർണാടകയിലെ ബീജാപൂരിലാണ് ഗോൾ ഗുംബസ് എന്നും ഇന്ത്യയിലെ ഏറ്റവും വലിയ കുംഭഗോപുരമാണ് ഗോൾ ഗുംബസ് എന്നുള്ളതും ഒന്ന് ഓർത്ത് വെച്ചേക്കാം. then നമ്മൾ നമ്മുടെ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് 8ാം ക്ലാസ്സിലെ ചാപ്റ്ററിലേക്ക് തിരിച്ചു വരികയാണ്. നേരത്തെ പറഞ്ഞ കാര്യങ്ങൾക്ക് പുറമെ ചെറിയ ചെറിയ ബേസിക് ഫാക്റ്റുകളാണ് കുറെ ആദ്യം പറയുന്നത്. നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെ. എന്താണ്? വസ്തുക്കളുടെ കമ്പനം മൂലമാണ് ശബ്ദം ഉണ്ടാകുന്നത്. നമുക്കറിയാം, നമ്മൾ ആൾറെഡി ചർച്ച ചെയ്താണല്ലേ. ശബ്ദം നമ്മളൊന്ന് എടുത്തതാണ്, ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ശബ്ദം ഉണ്ടാകുന്ന കമ്പനങ്ങൾ മൂലമാണ് ശബ്ദം പുറപ്പെടുവിക്കുന്ന വസ്തുക്കളാണ് ശബ്ദ സ്രോതസ്സുകൾ എന്നറിയപ്പെടുന്നത്. ഓക്കെ, അറിയാം, നമുക്കറിയാവുന്ന കാര്യം. ജസ്റ്റ് ഒന്ന് വായിച്ചു വിട്ടാൽ മതി. അടുത്ത നോക്കി, ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു വസ്തുവിനെ സ്വതന്ത്രമായി കമ്പനം ചെയ്യിപ്പിച്ചാൽ അത് അതിൻ്റെതായ ഒരു ആവൃത്തിയിൽ കമ്പനം ചെയ്യും. അതിനെ വിളിക്കുന്ന പേരാണിത് സ്വാഭാവിക ആവൃത്തി. ഒന്ന് അറിഞ്ഞു വെച്ചാൽ മതി. സ്വാഭാവിക ആവൃത്തി എന്ന് കേട്ട് വെക്കുക. എങ്ങാനും ഇത് ചിലപ്പോൾ ഒരു ഡാഷ് വന്നിട്ട് അവർ ചോദിക്കാം, എന്താ ഒരു വസ്തുവിന് അതിൻ്റെതായ ആവൃത്തിയിൽ എന്താ പറയുക കമ്പനം ചെയ്യാൻ വിട്ടു കഴിഞ്ഞാൽ അത് ഡാഷ് ആവൃത്തിയിലായിരിക്കും കമ്പനം ചെയ്യുക. എന്താ ആവൃത്തി? സ്വാഭാവിക ആവൃത്തി, നാച്ചുറൽ ഫ്രീക്വൻസി. ഓക്കെ, അടുത്ത നോക്കാം നമുക്ക്. എന്താ ശബ്ദത്തിന്റെ സവിശേഷതകൾ എന്ന പേരിലൊരു സംഗതി, അതായത് സ്ഥായി, ഉച്ചത എന്ന് പറയുന്ന 2 വാക്കുകളാണ് ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. സ്ഥായി എന്ന് പറഞ്ഞാൽ കേൾക്കുന്ന ശബ്ദത്തിന്റെ കൂർമ്മതയെ സ്ഥായി എന്ന് വിളിക്കും. കേൾക്കുന്ന ശബ്ദത്തിന്റെ കൂർമ്മതയാണ് എന്ത് വിളിക്കുക? സ്ഥായി എന്ന്. ഷ്രിൽനെസ് ഓഫ് സൗണ്ടിനെയാണെന്ന് വിളിക്കുക സ്ഥായി അഥവാ പിച്ച് എന്ന് വിളിക്കുക. അങ്ങനെയുള്ള ആ സ്ഥായി അഥവാ പിച്ച് എന്ന് പറയുന്ന ആവൃത്തിയുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കും. ആവൃത്തി കൂടുമ്പോൾ പിച്ച് കൂടും, ആവൃത്തി കുറയുമ്പോൾ എന്ത് കുറയും? പിച്ച് കുറയും എന്ന് മനസ്സിലാക്കി വെക്കുക. മനുഷ്യരുടെ കാര്യത്തിൽ പുരുഷന്മാരുടെ ശബ്ദത്തിന് എന്ത് കുറവായിരിക്കും? സ്ഥായി കുറവായിരിക്കും. പുരുഷന്മാരുടെ ശബ്ദത്തിന് സ്ഥായി കുറവായിരിക്കും. സ്ത്രീകളുടെ ശബ്ദത്തിന് എന്ത് കൂടുതലായിരിക്കും? സ്ഥായി കൂടുതലായിരിക്കും. അതായത് ശബ്ദത്തിന്റെ കൂർമ്മതയാണല്ലോ. സ്ത്രീകളുടെ ശബ്ദം നമുക്കറിയാം തൊള്ളച്ചങ്ങ് കയറും അല്ലെ. സ്ത്രീകളുടെയും കുട്ടികളുടെ ശബ്ദം തൊള്ളച്ചങ്ങ് കയറും. അവരുടെ സൗണ്ടിന് എന്തായിരിക്കും? സ്ഥായി കൂടുതലായിരിക്കും, പിച്ച് കൂടുതലായിരിക്കും എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇനിയിപ്പോൾ കുയിലിന്റെ ശബ്ദം ചോദിച്ചാൽ എന്താണ്? കുയിലിന്റെ ശബ്ദത്തിന് സ്ഥായി കൂടുതലാണ്. കാരണം കുയിലിന്റെ ശബ്ദവും തുളച്ച് കയറും. അതേസമയത്ത് സിംഹത്തിന്റെ അലറലൊക്കെ ഇത്തിരി ബേസ് ഉള്ളതാണ്, നല്ല ഗാംഭീര്യമുള്ള സൗണ്ടാണ്. അത് വേറെ. ഓക്കെ, പോട്ടെ. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ ഷ്രിൽനെസ് ഓഫ് സൗണ്ടിന് വേരിയേഷൻ ഉണ്ടാകുന്നതിനുള്ള കാരണം എന്താ ഇവരോട് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ശബ്ദത്തിന് വേരിയേഷൻ ഉണ്ടാകുന്നുള്ളൂ? നമുക്കറിയാം, കുട്ടികളായിരിക്കുമ്പോൾ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും സൗണ്ട് ഏതാണ്ട് ഒരുപോലെ ആയിരിക്കും. അതിനുശേഷം എന്ത് പറ്റും? പുരുഷന്മാരുടെ സ്വനതന്തുവിന്റെ നീളം വർദ്ധിക്കും. സ്വനതന്തു എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴുത്തിൽ ലാരിങ്സ് എന്ന് പറയുന്ന ഒരു അവയവമുണ്ട്, സ്വനപീഠകം എന്ന് പറയുന്ന ഒരു അവയവമുണ്ട്. അതിൽ സ്വനതന്തുക്കൾ എന്ന് പറയുന്ന കുറെ നാരികളുണ്ട്. അതിനിടയിലൂടെ എയർ പാസ് ചെയ്യുമ്പോഴാണ്, ഇന്നലെ നമ്മൾ പറഞ്ഞാണെന്നുണ്ട്, അതിനിടയിലൂടെ എയർ പാസ് ചെയ്യുമ്പോഴാണ് സൗണ്ട് ഉണ്ടാകുക. ആ എയർ പാസ് ചെയ്യുന്ന ഈ പറയുന്ന സ്വനതന്തുക്കളുടെ നീളം വർദ്ധിക്കുന്നു. ആരില്? പുരുഷന്മാരിൽ വർദ്ധിക്കുന്നു. അങ്ങനെ പുരുഷന്മാരിൽ ആ സ്വനതന്തുക്കളുടെ നീളം വർദ്ധിക്കുമ്പോൾ എന്ത് പറ്റും? ആവൃത്തിയും എന്ത് ചെയ്യും? നീളം കൂടുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദത്തിന്റെ ആവൃത്തി കുറയും. നീളം കൂടുമ്പോൾ ആവൃത്തി കുറയും. ആവൃത്തി കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്തും കുറയും? സ്ഥായിയും പിച്ചും കുറയും. മനസ്സിലായോ? അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നീളം കൂടുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം. അതേസമയത്ത് സ്ത്രീകളുടെ കേസിൽ നീളത്തിന്റെ കാര്യത്തിൽ വലിയ മാറ്റമൊന്നുമില്ല. കുട്ടികളായിരിക്കുമ്പോഴുള്ള നീളമോ ഒരാൾ സ്ത്രീയായി കഴിയുമ്പോഴുണ്ടാകുന്ന നീളമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ ഷ്രിൽനെസ്, ആ കൂർമ്മത അതുപോലെ തന്നെ നിൽക്കുമെന്നാണ് പറയുന്നത്. ഓക്കെ, ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. അടുത്തത് ലൗഡ്നെസ് എന്ന് പറയുന്നൊരു സംഗതിയാണ്. ലൗഡ്നെസ്. ഓക്കെ, അതിന് മുമ്പ് ഇവിടെ മറ്റൊരു സംഗതി, സംഗീതവും ഒച്ചയും തമ്മിലുള്ള വ്യത്യാസം. സംഗീതം എന്ന് പറഞ്ഞാൽ കേൾക്കുന്നു പറയാം, സംഗീതം മ്യൂസിക്കൽ അല്ലേ, അതൊരു സുഖം ഉണ്ടാവും. സംഭവം ഇത്രേ ഉള്ളൂ. ക്രമമായ കമ്പനങ്ങളോടുകൂടി ഉണ്ടാകുന്നതും കേൾക്കാൻ ഇമ്പമുള്ളതുമായിട്ടുള്ളതിനാണ് സംഗീതം എന്ന് വിളിക്കുക. എന്നാൽ അരോചകമായതും ക്രമരഹിതവുമായതുമായിട്ടുള്ള കമ്പനം കൊണ്ടുണ്ടാകുന്നതാണ് ഞാനിപ്പോൾ സംസാരിക്കുന്ന പോലുള്ള കാര്യങ്ങളാണ്. ക്രമരഹിതമാണ്, പ്രത്യേകിച്ച് ഓർഡർ ഒന്നുമില്ല, ചുമ്മാ എന്ന് പറയണം, അതൊക്കെയാണ് ഒച്ച എന്ന് പറയുന്നത്. ഓക്കെ, പോട്ടെ. അടുത്തത് ശബ്ദം ഒരാളിൽ ഉണ്ടാക്കുന്ന കേൾവി അനുഭവത്തിന്റെ അളവാണ് ഉച്ചത. ഉച്ചത എന്ന് പറഞ്ഞാൽ ഒരാളിൽ ശബ്ദമുണ്ടാക്കുന്ന കേൾവിയുടെ അനുഭവത്തെ നമുക്ക് ഉച്ചത എന്ന് പറയുന്നത്. ശബ്ദത്തിന്റെ തീവ്രത എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. മനസ്സിലാക്കി. ഇതിന്റെ യൂണിറ്റ് ആണ് ഡെസിബൽ. കഴിഞ്ഞ ഇടയ്ക്ക് ചോദിച്ചാണ് ശബ്ദത്തിന്റെ യൂണിറ്റ് എന്തെന്ന് തന്നെ ചോദിച്ചു. ശബ്ദത്തിന്റെ യൂണിറ്റ് ചോദിച്ചാലും ശബ്ദത്തിന്റെ ഉച്ചതയുടെ യൂണിറ്റ് ചോദിച്ചാലും ശബ്ദ മലിനീകരണത്തിന്റെ യൂണിറ്റ് ചോദിച്ചാലും എന്ത് തന്നെ? ഡെസിബിൾ തന്നെ. ഇനി ഇത് അളക്കുന്ന എന്തുകൊണ്ടാണ്? ഡെസിബൽ മീറ്റർ എന്ന് പറയുന്ന ഉപകരണം കൊണ്ട് അതും ചോദിച്ചാണ് കഴിഞ്ഞ വീഡിയോ. അപ്പൊ ഈ ഒരു ബോക്സിൽ നിന്ന് തന്നെ 2 ചോദ്യങ്ങൾ എനിക്കൊന്ന് ഈ 3 ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പ്രീവിയസ് ചോദിച്ചു വേണം. എന്നാൽ ഈ 2 ചോദ്യങ്ങൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് ചോദിച്ചാണ്. അപ്പോൾ ശബ്ദത്തിന്റെ യൂണിറ്റ് ഡെസിബിൾ ആണ്. ഡെസിബൽ മീറ്റർ കൊണ്ടാണ് ശബ്ദത്തിന്റെ ഉച്ചത അളക്കുന്നത് എന്നും കൂടെ പഠിച്ചു വയ്ക്കുക. പിന്നെ അടുത്തത് ഇനി ഇവിടെ അലക്സാണ്ടർ ഗ്രഹാംബലിനെ പറ്റി പറയുന്നത് നമുക്കറിയാം. എന്താണ്? ടെലിഫോൺ കണ്ടെത്തിയത് അലക്സാണ്ടർ ഗ്രഹാംബലാണ്. ടെലിഫോൺ കണ്ടെത്തിയത് അലക്സാണ്ടർ ഗ്രഹാംബലാണ്. അലക്സാണ്ടർ ഗ്രഹാംബലിനോടുള്ള ബഹുമാനാർത്ഥമാണ് എന്ത് കൊടുത്തത്? ബെൽ എന്ന യൂണിറ്റ് എന്തിനു കൊടുത്തു? ഉച്ചതയ്ക്ക് കൊടുത്തു. അപ്പൊ ഉച്ചതയുടെ യൂണിറ്റ് ഡെസിബൽ എന്ന് നമ്മൾ പറഞ്ഞു. ഈ ഡെസിബൽ എന്ന് പറഞ്ഞാൽ ബെല്ലിന്റെ ചെറിയ രൂപമാണ്. ഉച്ചതയുടെ യൂണിറ്റ് വെച്ചാൽ ഡെസിബലും പറയാം, ബെല്ലും പറയാം. ബെല്ല് ഇത്തിരി വലിയ യൂണിറ്റാണ്, ഡെസിബൽ ചെറിയ യൂണിറ്റാണെന്ന് മനസ്സിലാക്കുക. then ഇവിടെ ശബ്ദ മലിനീകരണം അല്ലെങ്കിൽ എന്താ പറയാ ശബ്ദത്തിന്റെ ഉച്ചതയുമായി ബന്ധപ്പെട്ട ചില പോയിന്റുകൾ പറയുന്നുണ്ട്. ചെവിക്ക് വേദന ഉണ്ടാക്കുന്ന ശബ്ദം 120നേക്കാൾ കൂടുതലാണെങ്കിൽ എന്ത് ചെയ്യും? ചെവിക്ക് വേദന ഉണ്ടാക്കുമെന്നും
സാധാരണ സംഭാഷണം എന്ന് പറഞ്ഞാൽ ഒരു 40-50 ഡെസിബിൾ വരെയൊക്കെയാണെന്ന് മനസ്സിലാക്കുക. പിന്നെ ശബ്ദ മലിനീകരണവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് അളവുകൾ കൂടി പഠിക്കേണ്ടത്. നമുക്ക് ഈ സംഗതിയുടെ അവസാനം നമുക്ക് പരിചയപ്പെടാം, അതിലേക്ക് നമുക്ക് വരാം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞൊരു പോയിന്റ്, ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. പോട്ടെ, അടുത്ത നമുക്ക് ഇവിടെ വേണ്ടത് 1-2 പേജുകളൊക്കെ നമ്മൾ തൂത്ത് വിടുകയാണ്. ഇവിടെ നോക്കി, ഈ ചെവിയും ശബ്ദവുമായിട്ട് ബന്ധപ്പെട്ട ചെവിയുടെ ഘടനയും കാര്യങ്ങളൊക്കെ ഈ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അത് ഞാൻ ഇപ്പം ചർച്ച ചെയ്യുന്നില്ല, കാര്യം മറ്റൊന്നുമില്ല. അതും കൂടെ പറഞ്ഞാൽ ഒരുപാടങ്ങ് ലെങ്തി ആയി. ഇപ്പം തന്നെ ഞാൻ അത്യാവശ്യം സ്പീഡിൽ പറഞ്ഞിട്ടും 20 മിനിറ്റ് ആകും. അപ്പോൾ നമുക്ക് എന്തായാലും അത് നമുക്ക് ജ്ഞാനേന്ദ്രിയങ്ങൾ നമുക്കുണ്ടല്ലോ, ടോപ്പിക്കിലുണ്ട്. അതുകൊണ്ട് തന്നെ ജ്ഞാനേന്ദ്രിയങ്ങൾ സെപ്പറേറ്റ് ബയോളജിയിൽ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഇവിടെയുള്ള ഞങ്ങൾക്ക് കുറച്ചുകൂടി ഡെപ്ത് ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ വരും. അതുകൊണ്ട് ഞാനിത് നേരെ അങ്ങ് സ്കിപ്പ് ചെയ്യാം. ഇവിടെ അടുത്ത പറഞ്ഞിരിക്കുന്നത് മനുഷ്യന്റെ ശ്രവണ പരിധി എന്ന് പറഞ്ഞൊരു സംഗതി പറയുന്നുണ്ട്. ശ്രവണ പരിധി നിങ്ങൾക്കറിയാം, 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയുള്ള ശബ്ദങ്ങൾ മാത്രമേ ആർക്ക് കേൾക്കാൻ സാധിക്കത്തുള്ളൂ? മനുഷ്യന് കേൾക്കാൻ സാധിക്കത്തുള്ളൂ. എത്രയാണ്? 20 ഹെർട്സ് മുതൽ, ഇത് 10 ആണ്, 10ന് ഇപ്പുറത്തേക്ക് 20 ഉണ്ടല്ലോ, 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ്, ഇത് 10,000 ആണ്, 10,000ന് ഇപ്പുറത്തുണ്ട് 20,000 ഉണ്ട്. ആ ഒരു റേഞ്ചിലുള്ള ശബ്ദങ്ങളെ മാത്രമേ ആർക്ക് കേൾക്കാൻ സാധിക്കത്തുള്ളൂ? മനുഷ്യന് കേൾക്കാൻ സാധിക്കും. ഞാൻ എഴുതി വെക്കാം അല്ലെ, ഈ കാണുന്നത് 20 ആണ്. 20 മുതൽ 20,000 അഥവാ 20 കിലോ ഹെർട്സ് വരെയുള്ള ശബ്ദങ്ങളെ മാത്രമേ ആർക്ക് കേൾക്കാൻ സാധിക്കത്തുള്ളൂ? മനുഷ്യന് കേൾക്കാൻ സാധിക്കത്തുള്ളൂ. അതിനേക്കാൾ വലിയ ശബ്ദങ്ങളെ നമ്മൾ അൾട്രാസോണിക്, അതിനേക്കാൾ വലുതെന്ന് വെച്ചാൽ 20,000 ഹെർട്സിനേക്കാൾ ഉയർന്ന ആവൃത്തിയുള്ള ശബ്ദങ്ങളെ അൾട്രാസോണിക് ശബ്ദമെന്നും, അതിനേക്കാൾ താഴ്ന്ന, അതായത് 20 ഹെർട്സിന് താഴെ ആവൃത്തിയുള്ള ശബ്ദങ്ങളെ ഇൻഫ്രാസോണിക് ശബ്ദതരംഗങ്ങളെന്ന് പറയും. ഇൻഫ്രാസോണിക് ശബ്ദതരംഗങ്ങളുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ട ആൾക്കാർ ഇതേയുണ്ട്. ആന, പ്രാവുകൾ, ഭൂകമ്പ തരംഗങ്ങൾ, ഇവർക്കൊക്കെ ഇൻഫ്രാസോണിക് സൗണ്ടുകൾ, ഈ പറയുന്ന ആനയും പ്രാവുകളൊക്കെ ഈ ഇൻഫ്രാസോണിക് സൗണ്ട് കേൾക്കാൻ സാധിക്കും. ആന ഇൻഫ്രാസോണിക് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദതരംഗങ്ങൾ ഇൻഫ്രാസോണിക് സൗണ്ടാണ്. ഭൂകമ്പം വന്നോ, ഭൂമികൾക്ക് വന്നോ, സുനാമി എന്നൊക്കെ പറഞ്ഞാൽ എന്ത് തന്നെ ഇൻഫ്രാസോണിക് സൗണ്ട് തന്നെയാണ്. then അൾട്രാസോണിക് സൗണ്ടിന്റെ കേസിൽ എലി, നിശാചലഭങ്ങൾ, വവ്വാൽ, ഇവർക്കൊക്കെ അൾട്രാസോണിക് സൗണ്ടുകൾ കേൾക്കാൻ സാധിക്കും. വവ്വാൽ അൾട്രാസോണിക് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഡോൾഫിൻ അൾട്രാസോണിക് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞാണ് എക്കോ ലൊക്കേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് എവിടെയൊക്കെ ഉണ്ടോ അവിടെ എല്ലാം അൾട്രാസോണിക് സൗണ്ട് ഉണ്ട്. എക്കോ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ സൗണ്ടിനെ വിട്ടുകൊണ്ട് ആ സൗണ്ട് തിരിച്ചു വരുമ്പോൾ ചുറ്റുപാടുകളെ പറ്റി മനസ്സിലാക്കുന്ന പരിപാടി വിളിക്കുന്നവരാണ് എക്കോ ലൊക്കേഷൻ. വവ്വാലായിക്കോട്ടെ, ഡോൾഫിൻ ആയിക്കോട്ടെ, സോണാർ ആയിക്കോട്ടെ, എക്കോ സൗണ്ടർ ആയിക്കോട്ടെ, ഇതിലെല്ലാം എക്കോ ലൊക്കേഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. അതിലെല്ലാം ഉപയോഗിക്കുന്നത് അൾട്രാസോണിക് ശബ്ദ തരംഗങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഓക്കെ, ദെൻ നമുക്ക് ഇവിടെ തന്നെ അടുത്തൊരു സംഗതി മനസ്സിലാക്കുക. ഗാൾട്ടൺ ഫിസിൽ എന്ന് പറയുന്ന സാധനം, ഗാൾട്ടൺ ഫിസിൽ നായ്ക്കളെ വിളിക്കാൻ ഉപയോഗിക്കുന്ന ഫിസിലാണ് ഇത് ഗാൾട്ടൺ ഫിസിൽ. ആ ഗാൾട്ടൺ ഫിസിൽ, നായ്ക്കളെ വിളിക്കാൻ ഉപയോഗിക്കുന്ന ഫിസിലാണ് ഗാൾട്ടൺ ഫിസിൽ. ആ ഗാൾട്ടൺ ഫിസിന്റെ നമ്മുടെ റേഞ്ച് എന്ന് പറയുന്നത് 30,000 ഹെർട്സ് ആണ്. 30,000 മനുഷ്യനെ കേൾക്കാൻ സാധിക്കുന്ന 20,000 ഹെർട്സ് ആണ്. അതിന് മുകളിലാണ് 30,000 ഹെർട്സ്. സോ നായ്ക്കളെ വിളിക്കാൻ ഉപയോഗിക്കുന്ന ഫിസിൽ ഊതിക്കഴിഞ്ഞാൽ നായ്ക്കൾക്ക് മാത്രമേ കേൾക്കാൻ സാധിക്കത്തുള്ളൂ, മനുഷ്യനെ കേൾക്കാൻ സാധിക്കത്തില്ല. അപ്പൊ ആ ഒരു ഫിസിലിന്റെ പേര് പറഞ്ഞു വെച്ചേക്കാം, എന്താരാണ്? ഗാൾട്ടൺ ഫിസിലാണ്. ദെൻ അതുപോലെ വവ്വാലുകൾ, വവ്വാലുകളുടെ കാര്യം നമ്മൾ പറഞ്ഞു. അൾട്രാസോണിക് സൗണ്ടുകൾ ഉപയോഗിച്ചിട്ടാണ് വവ്വാലുകൾ എന്താ പറയുക ഇര തേടുകയും സഞ്ചരിക്കുകയൊക്കെ ചെയ്യുക. ഭൂകമ്പങ്ങൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന സൗണ്ടാണ് ഇൻഫ്രാസോണിക് സൗണ്ടുകൾ. ദെൻ ഇവിടെ 1-2 പോയിന്റുകൾ ഇവിടെ നിന്ന് പറയട്ടെ. ശ്രവണ സഹായം അഥവാ ഹിയറിംഗ് എയ്ഡ്, ചെവിക്ക് പോരായ്മകളുള്ള ആളുകൾക്ക് കേൾക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ് ഹിയറിംഗ് എയ്ഡ് എന്ന് പറയുക. എന്താ പറയുക, ഉള്ള സൗണ്ട് ഇതിലൂടെ ആംപ്ലിഫൈ ചെയ്ത് വലുതാക്കി കേൾക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഹിയറിംഗ് എയ്ഡ്. ചെവിയിൽ വെക്കാറുള്ള സംഗതിയാണ്. അതിൻ്റെ അകത്ത് 3 ഭാഗങ്ങളുണ്ട്. ഏതൊക്കെയാണ്? മൈക്രോഫോൺ ഉണ്ട്, ആംപ്ലിഫയർ ഉണ്ട്, ലൗഡ് സ്പീക്കർ ഉണ്ട്. മൈക്രോഫോൺ എന്താ ചെയ്യുക? ശബ്ദ ഊർജ്ജത്തെ വൈദ്യുതോർജ്ജമാക്കി മാറ്റും. മൈക്രോഫോൺ എന്ത് ചെയ്യും? ശബ്ദോർജ്ജത്തെ, കേൾക്കുന്ന ശബ്ദോർജ്ജത്തിന്റെ ചെവിയുടെ പറ്റ വരാൻ നേരത്ത് അതിനെ ഇലക്ട്രിക് എനർജി ആയിട്ട് മാറ്റിയിട്ട് അതിനെന്ത് ചെയ്യും? ആംപ്ലിഫയറിലേക്ക് കൊടുക്കും. ആംപ്ലിഫയർ എന്ത് ചെയ്യും? അതിനെ അങ്ങ് വലുതാക്കും. എന്ത് ചെയ്യും? വൈദ്യുത സിഗ്നലുകളെ ശക്തിപ്പെടുത്തും, വലുതാക്കിയിട്ട് അവിടെ തന്നെ ഒരു ലൗഡ് സ്പീക്കർ വെച്ചിട്ടുണ്ട് ഉള്ളിൽ. ആ ലൗഡ് സ്പീക്കർ എന്ത് ചെയ്യും? ശക്തി കൂടിയ വൈദ്യുത സിഗ്നലുകളെ ഉച്ചത കൂടിയ ശബ്ദമാക്കി മാറ്റും. ഈ പറയുന്ന ആംപ്ലിഫൈ ചെയ്ത് കൊടുത്തതിനെ ഇത്തിരി കൂടി വലിയ സൗണ്ടായിട്ട് അവരുടെ ചെവിയിലേക്ക് കേൾപ്പിക്കും. ഓക്കെ, ഇത് തന്നെ നമ്മൾ പുറമേ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ സാധാരണ മൈക്ക് എന്ന് പറയുന്ന മൈക്രോഫോൺ, അവനും എന്താ ചെയ്യുക? ശബ്ദോർജ്ജത്തെ വൈദ്യോർജ്ജമാക്കി മാറ്റും. നമ്മൾ മൈക്കിൽ നിന്നുള്ള നേരെ ഇങ്ങോട്ട് കൊടുക്കും, ആംപ്ലിഫയറിലേക്ക് കൊടുക്കും. ആംപ്ലിഫയറിലേക്ക് കൊടുത്തിട്ട് ആംപ്ലിഫയർ ആണ് ആംപ്ലിഫൈ ചെയ്തിട്ട് മറ്റേ സ്പീക്കർ, ലൗഡ് സ്പീക്കറിലേക്ക് കൊടുക്കുക. അതാണ് നമ്മൾ പൊതുവെ പരിപാടികൾക്കൊക്കെ പാട്ട് കേൾക്കാനൊക്കെ വേണ്ടി പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന മൈക്കും ആംപ്ലിഫയറും ലൗഡ് സ്പീക്കറും. അതിൻ്റെ അകത്തൊക്കെ നടക്കുന്ന പ്രോസസ് എന്ത് തന്നെ? ഈ ഹിയറിംഗ് എയ്ഡിൽ നടക്കുന്ന അതേ പ്രോസസ്സ് തന്നെയാണ് മനസ്സിലാക്കി വെക്കുക. നമുക്ക് പഠിക്കേണ്ട ഇത് മൂന്നും എന്താണ്, അവിടെ നടക്കുന്ന എനർജി ചേഞ്ചും കാര്യങ്ങളും എന്താണെന്ന് മനസ്സിലാക്കി വെക്കുക. മൈക്രോഫോൺ ശബ്ദോർജ്ജത്തെ വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്നു. ലൗഡ് സ്പീക്കർ വൈദ്യുതോർജ്ജത്തെ വീണ്ടും ശബ്ദോർജ്ജമാക്കി മാറ്റുന്നു. ആംപ്ലിഫയർ വൈദ്യുത സിഗ്നലുകളെ ശക്തി കൂട്ടി വലിയ എന്താ പറയുക കുറച്ചുകൂടി ആംപ്ലിഫൈ ചെയ്യുന്നു. ആംപ്ലിഫൈ എന്ന് വെച്ചാൽ ആംപ്ലിറ്റ്യൂഡ് വലുതാക്കുക എന്നുള്ളതാണ്. അതായത് ഇങ്ങനെ പോകുന്ന ശബ്ദതരംഗങ്ങൾ ഇങ്ങനെയാണല്ലോ, ഇങ്ങനെ പോകുന്ന ശബ്ദതരംഗങ്ങളെ കുറെ കൂടി വലിയ തരംഗങ്ങളാക്കി മാറ്റുന്നു, കുറെ കൂടി വലുതാക്കി മാറ്റുന്നു. ഓക്കെ, പോട്ടെ.
അടുത്ത നമുക്ക് അൾട്രാസോണിക് ശബ്ദ തരംഗങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഡീപ്പായിട്ട് മനസ്സിലാക്കാനുണ്ട്. അൾട്രാസോണിക് ശബ്ദ തരംഗങ്ങൾ നമ്മൾ പറഞ്ഞു 20,000 ഹെർട്സിന് മുകളിൽ ആവർത്തിയുള്ള ശബ്ദ തരംഗങ്ങൾ വിളിക്കുന്ന പേരാണെന്ത്? അൾട്രാസോണിക് സൗണ്ടുകൾ. അൾട്രാസോണിക് സൗണ്ടുകളുടെ ഉപയോഗങ്ങൾ നോക്കുക. സർപ്പിൾ ആകൃതിയിലുള്ള കുഴലുകൾ, അതായത് ഇങ്ങനെ സ്പ്രിങ് പോലെ ചുറ്റിയിരിക്കുന്ന കുഴലുകൾ, ദെൻ നിയതമായ ആകൃതിയില്ലാത്ത യന്ത്രഭാഗങ്ങൾ, കൃത്യമായ ആകൃതിയൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറഗുലർ ആയിട്ട് കിടക്കുന്ന യന്ത്രഭാഗങ്ങൾ, ഇലക്ട്രോണിക് ഘടകങ്ങൾ തുടങ്ങിയവ വൃത്തിയാക്കുന്നതിന് നമ്മൾ എന്ത് ഉപയോഗിക്കാറുണ്ട്? അൾട്രാസോണിക് ശബ്ദങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അതായത് നമുക്ക് ഡയറക്റ്റ് കയറി ചെന്ന് ഇന്ററാക്ട് ചെയ്തുകൊണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റാത്ത പല ഭാഗങ്ങളും ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ഉപയോഗിക്കാറുണ്ട്? അൾട്രാസോണിക് ശബ്ദതരങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അതെങ്ങനെയാണെന്നുള്ള ഇവിടെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനത് വായിക്കുന്നുണ്ട്, നമുക്കതൊന്നും വേണ്ട. ജസ്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വായിച്ച് നോക്കിയേക്ക്. ഞാനിവിടെ സൂം ചെയ്ത് വെച്ചായിരുന്നല്ലോ, അപ്പോൾ ഒന്ന് പോസ് ചെയ്തിട്ട് ഒന്ന് വായിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ഒന്ന് മനസ്സിലാക്കി ഇതുപോലുള്ള സംഗതികൾ ക്ലീൻ ആക്കാൻ വേണ്ടി, ഇതുപോലുള്ള സംഗതികൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി, എന്താ പറയുക, എന്തെങ്കിലും മാലിന്യം ഉണ്ടെങ്കിൽ നീക്കം ചെയ്യാനൊക്കെ എന്ത് ഉപയോഗിക്കാം? അൾട്രാസോണിക് സൗണ്ടുകൾ ഉപയോഗിക്കാം. തന്നെ അതുപോലെ തന്നെ വലിയ ലോഹഭാഗങ്ങൾക്കിടയിലെ പൊട്ടലുകളും വിള്ളലുകളും, ലോഹ ബ്ലോക്കുകൾക്കിടയിൽ പൊട്ടലുകളോ വിള്ളലുകളോ ഉണ്ടെങ്കിൽ അതും നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? അൾട്രാസോണിക് സൗണ്ടുകൾ. നമ്മൾ നേരത്തെ പറഞ്ഞ എക്കോ ലൊക്കേഷൻ തന്നെയാണ് ഇവിടെ വർക്ക് ചെയ്യുക. എവിടെയെങ്കിലും പൊട്ടലുകൾ ഉണ്ടെങ്കിൽ അവൻ എന്ത് ചെയ്യും? പോയി തട്ടിയിട്ട് തിരിച്ചു വരും. ഇല്ലാത്ത പക്ഷം അവൻ എന്ത് ചെയ്യും? നേരെ ഇപ്പുറത്തേക്ക് പോകും. അപ്പോൾ എവിടെ നിന്നാണ് തൊട്ടി തിരിച്ചു വരുന്നത് അത് മനസ്സിലാക്കിയിട്ട് അവിടെ പോയിട്ട് നമുക്ക് ആ പൊട്ടലുകളും വിള്ളലുകളും ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എക്കോ കാർഡിയോഗ്രഫി, അൾട്രാസോണോഗ്രഫി, ഇതൊക്കെ ആന്തരിക അവയവങ്ങളുടെ ചിത്രം പകർത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന മാർഗ്ഗങ്ങളാണ്. എക്കോ കാർഡിയോഗ്രഫി അവിടെ നിന്ന് ഏറ്റവും കാർഡിയോ എന്ന് പറയുമ്പോൾ ഹൃദയമാണ്. അതേ പരിപാടി തന്നെ മറ്റ് അവയവങ്ങൾ, അതായത് വൃക്ക, കരട്, പിത്തസഞ്ചി, ഗർഭപാത്രം തുടങ്ങിയ ഭാഗങ്ങളുടെ കേസിൽ ചിത്രം പകർത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന അൾട്രാസോണിക് സൗണ്ട് ഉപയോഗിച്ചുള്ള പ്രക്രിയ വിളിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു സംവിധാനത്തെ വിളിക്കുന്ന പേരാണ് അൾട്രാസോണോഗ്രഫി. അപ്പൊ അൾട്രാസോണോഗ്രഫി, എക്കോ കാർഡിയോഗ്രഫി, ഇവിടെ എല്ലാം എന്താണ്? അൾട്രാസോണിക് സൗണ്ടാണ്. ആരാണ്? അൾട്രാസോണിക് സൗണ്ടാണെന്ന് ഓർത്ത് വെക്കുക. അടുത്ത വൃക്കയിലെ കല്ലുകളെ പൊടിച്ചു കളയാൻ വേണ്ടി. വൃക്കയിലെ കല്ലുണ്ടാകുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പരിചയപ്പെട്ടിരുന്ന വൃക്കയിലെ കല്ല് കാൽസ്യം ഓക്സൈഡ് ആണ്. ആ വൃക്കയിലെ കല്ല് പൊടിച്ചു കളയാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ എക്കോ ലൊക്കേഷന്റെ ഭാഗമായ മറ്റൊരു ആപ്ലിക്കേഷനാണ് സോണാർ. സോണാറിന്റെ ഫുൾ ഫോം പഠിച്ചു വയ്ക്കുക. സൗണ്ട് നാവിഗേഷൻ ആൻഡ് റേഞ്ചിങ്. സൗണ്ട് നാവിഗേഷൻ ആൻഡ് റേഞ്ചിങ് ആണ് സോണാറിന്റെ ഫുൾ ഫോം. ആ സോണാറിൽ വർക്ക് ചെയ്യുന്ന പ്രിൻസിപ്പിൾ എന്താണെന്ന് ചോദിച്ചാലും ഈ പറഞ്ഞ എക്കോ ലൊക്കേഷൻ ആണ്. അവിടെ ആ സോണാർ എന്താ സംഗതി? ജലത്തിനടിയിലുള്ള വസ്തുക്കളുടെ അകലം, ദിശ, വേഗം എന്നിവ കണ്ടെത്തുന്നു. ജലത്തിനടിയിലുള്ള വസ്തുക്കളുടെ അകലം, ദിശ, വേഗം എന്നിവ കണ്ടെത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് സൗണ്ട് നാവിഗേഷൻ ആൻഡ് റേഞ്ചിങ് എന്നറിയപ്പെടുന്ന സോണാർ. എന്നാൽ ഏരിയയിലാണെങ്കിൽ, എയറിലുള്ള സംഗതിയാണെങ്കിൽ അവിടെ നമ്മൾ റഡാറാണ് ഉപയോഗിക്കുക. റേഡിയോ ഡിറ്റക്ഷൻ ആൻഡ് റേഞ്ചിങ് എന്ന് പറയുന്നതാണ്. അത് നമ്മൾ ആൾറെഡി ചർച്ച ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ സോളാർ സ്പെക്ട്രം ഒക്കെ പറഞ്ഞപ്പോൾ ചർച്ച ചെയ്തതാണ്. പോട്ടെ. then ഇവിടെ ഒരു ഫിഗർ കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന എങ്ങനെയാണ് അതിന്റെ പുറകിൽ വർക്ക് ചെയ്യുന്ന പ്രിൻസിപ്പിൾ എന്നുള്ള. സൗണ്ട് നേരെ താഴത്തേക്ക് പോകുന്നു, അവിടെ നിന്ന് തിരിച്ചു വരുന്നത്. ഏതാണ്? അൾട്രാസോണിക് സൗണ്ട് ആണ് കേട്ടോ. ഓക്കെ, പോട്ടെ. then അൾട്രാസോണിക് സൗണ്ട് ആരും ഉപയോഗിക്കുന്നുണ്ട്? വവ്വാലുകൾ ഉപയോഗിക്കുന്നുണ്ട്. അവർ പുറത്തേക്ക് വിടുന്ന സൗണ്ട് എവിടെയെങ്കിലും പോയി തട്ടി തിരിച്ചു വരുന്നുണ്ടെങ്കിൽ തടസ്സമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അവൻ്റെ വഴി ക്ലിയർ ചെയ്ത് പോകും. ഓക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇരകളാണെങ്കിൽ അതും മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനടുത്തത് സീസ്മിക് തരംഗങ്ങളും സുനാമി എന്ന ഹെഡിങ്ങിൽ നമ്മൾ ഇനി ഇൻഫ്രാസോണിക് ശബ്ദതരംഗങ്ങളെ പറ്റിയാണ് ചർച്ച ചെയ്യുക. ഇൻഫ്രാസോണിക് ശബ്ദതരംഗങ്ങളുടെ ഒരു ഭാഗം തന്നെയാണെന്ത്? ഈ സീസ്മിക് തരംഗങ്ങളും സുനാമി എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. നമ്മുടെ ഭൂകമ്പം ഉണ്ടാകുന്ന സമയത്തൊക്കെ ഉണ്ടാകുന്നത് ഇൻഫ്രാസോണിക് തരംഗങ്ങളാണെന്ന് പറഞ്ഞിരുന്നു. സീസ്മിക് തരംഗങ്ങൾ ഭൂകമ്പവുമായി ബന്ധപ്പെട്ട തരംഗങ്ങളാണ്. എന്താണെന്നുള്ളത് നോക്കാം. എന്താ നോക്കുക? ഭൂകമ്പങ്ങൾ, വൻ സ്ഫോടനങ്ങൾ, അഗ്നിപർവ്വ സ്ഫോടനം എന്നിവയുടെ ഫലമായി ഭൗമപാളി അല്ലെങ്കിൽ ഭൂപാളിയിലൂടെ സഞ്ചരിക്കുന്ന തരംഗമാണ് സീസ്മിക് തരംഗങ്ങൾ. അപ്പോൾ ഭൂമി കുലുക്കം ഉണ്ടാകുമ്പോൾ എന്തുണ്ടാവും? സീസ്മിക് തരംഗങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്നാണ് സീസ്മിക് തരംഗങ്ങൾ ഉണ്ടാകുന്നത്. നോക്കി അത് നമുക്കറിയാം, മനസ്സിലാകുമല്ലോ അത്. ഭൂകമ്പങ്ങളുടെ തീവ്രത നിർണ്ണയിക്കുന്ന റിക്ടർ സ്കെയിൽ. അപ്പൊ ഭൂകമ്പങ്ങളുടെ തീവ്രത നിർണ്ണയിക്കുന്ന എന്തിനാണ്? റിക്ടർ സ്കെയിലാണ് നമ്മൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു കാര്യം കൂടെ ഓർക്കുക. അതിനോടൊപ്പം തന്നെ ഓർക്കേണ്ട കാര്യം, ഭൂകമ്പത്തിന്റെ അളവ് നിർണ്ണയിക്കുന്ന സീസ്മോഗ്രാഫിലെ ആഴതയുടെ അളവിന് അടിസ്ഥാനം. അപ്പൊ സീസ്മോഗ്രാഫിൽ ഉണ്ടാകുന്ന ആംപ്ലിറ്റ്യൂഡ് അഥവാ ആഴതയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ റിക്ടർ സ്കെയിൽ എന്ത് രേഖപ്പെടുത്തുക? ഭൂകമ്പത്തിന്റെ തീവ്രത രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ രണ്ടും ഒരേ യൂസ് തന്നെയാണ്, റിക്ടർ സ്കെയിലും അതുപോലെ തന്നെ സീസ്മോഗ്രാഫും കേട്ടോ. then ഇവിടെ ഭൂകമ്പം ഉണ്ടാകുമ്പോൾ ഒരു 3 തരം തരംഗങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ടിട്ടാൽ മതി. ആ പേര് മാത്രം ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. അഥവാ കണ്ടാലൊന്ന് കറുപ്പിച്ച് വിട്ടേക്ക്. എന്താണ്? പ്രാഥമിക തരംഗങ്ങൾ, ദ്വിതീയ തരംഗങ്ങൾ, ഉപരിതരംഗങ്ങൾ. അങ്ങനെ ഒരു 3 തരം തരംഗങ്ങൾ ഭൂകമ്പവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാറുണ്ട്. then അത് കൂടാതെ കൊണ്ട് നമ്മൾ ഈ പറഞ്ഞ ഉപരിതരംഗങ്ങൾ എന്ന് പറഞ്ഞാൽ സർഫസിൽ കൂടെ ഉണ്ടാകുന്ന തരംഗങ്ങളാണ്. ആ സർഫസ് ഭൂകമ്പം ഉണ്ടാകുമ്പോൾ സർഫസിൽ ഉണ്ടാകുന്ന തരംഗങ്ങളാണ്. ആ സർഫസിൽ ഉണ്ടാകുന്ന തരംഗങ്ങൾ പ്രധാനമായിട്ടും 2 തരമുണ്ട്. അതിൻ്റെയും പേര് കൂടെ ഒന്ന് പഠിച്ചു വയ്ക്കുക. കൂടുതൽ ഡീപ്പായിട്ടൊന്നും നമുക്ക് വേണ്ട. ആരൊക്കെയാണ്? ഒന്ന് റാലെ തരംഗങ്ങൾ, മറ്റൊന്ന് ലവ് തരംഗങ്ങൾ. അപ്പൊ റാലെ തരംഗങ്ങളും ലവ് തരംഗങ്ങളും എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ, റാലെ തരംഗങ്ങളും ലവ് തരംഗങ്ങളും എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഭൂമി കുലുക്കവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, സീസ്മിക് വേവുകളുടെ ഭാഗമായിട്ടൊക്കെ തന്നെ ഉള്ള സാധനമാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇതിനടുത്തത്
ഞാൻ ഇവിടെ ഈ ഒരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ട് 2004 ഡിസംബർ 26. എന്താ സംഗതി? സുനാമി അല്ലെ, കേരളത്തിന്റെ തീരത്തും ഒക്കെ ഇന്ത്യയിലൊക്കെ സുനാമി വന്ന ഡേറ്റ് ആണ് 2004 ഡിസംബർ 6 എന്ന് പറയുന്നത്. ദെൻ സുനാമിയുമായി ബന്ധപ്പെട്ട 1-2 പോയിന്റുകൾ. ജപ്പാനീസ് ഭാഷയിൽ നിന്നാണ് സുനാമി എന്ന വാക്കുണ്ടായത്. സുനാമി എന്ന് വെച്ച് കഴിഞ്ഞാൽ തുറമുഖത്തെ നീണ്ട തിരമാലകൾ എന്നാണ്. തുറമുഖ തിരമാലകൾ എന്നൊക്കെയാണ് ജപ്പാനീസ് വാക്കായ സുനാമി എന്ന വാക്കിന്റെ അർത്ഥം. ദെൻ സുനാമി മുന്നറിയിപ്പിന്റെ ഒരു സംവിധാനം, അതിന്റെ പേര് ഓർത്തു വെച്ചാൽ ഡാർട്ട്. ഡാർട്ട് എന്ന് വെച്ചാൽ ഡീപ്പ് ഓഷൻ അസസ്മെന്റ് ആൻഡ് റിപ്പോർട്ടിംഗ് ഓഫ് സുനാമി. അപ്പൊ ഡീപ്പ് ഓഷൻ അസസ്മെന്റ് ആൻഡ് റിപ്പോർട്ടിംഗ് ഓഫ് സുനാമി എന്ന് പറയുന്ന സാധനമാണ് ഡാർട്ട്. ഡാർട്ടാണ് എന്ത് ചെയ്യുക? സുനാമി മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഒരു സംവിധാനമാണെന്ത് ഡാർട്ട് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ശബ്ദ മലിനീകരണവുമായി ബന്ധപ്പെട്ട്. ശബ്ദ മലിനീകരണം എന്ന് പറയുന്ന നേരത്ത് എന്താ പറയാ, നേരത്തെ പറഞ്ഞ ഒച്ച അഥവാ നോയിസ് എന്ന് പറയുന്ന സംഗതി ഒരുപാട് ലൗഡ് ആകുമ്പോൾ, ലൗഡ്നെസ് കൂടുമ്പോൾ അതിനെ വിളിക്കുന്നവരാണ് ശബ്ദ മലിനീകരണം. ശബ്ദ മലിനീകരണത്തിന്റെ യൂണിറ്റ് ചോദിച്ചാൽ എന്ത് തന്നെ? ഡെസിബിൾ തന്നെ. ഇവിടെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും 1-2 പോയിന്റുകൾ ഓർത്ത് വെച്ചേക്കുക. രാവിലെ 6 മണിക്ക് മുൻപും 10 മണിക്ക് ശേഷവും പൊതുസ്ഥലങ്ങളിൽ ലൗഡ് സ്പീക്കർ ഉപയോഗിക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. പൊതുസ്ഥലങ്ങളിൽ വൈകുന്നേരം 10 മണി മുതൽ രാവിലെ 6 മണി, അതായത് മനുഷ്യൻ ഉറങ്ങുന്ന സമയം, ആ സമയത്ത് എന്ത് വെക്കാൻ പാടില്ല? ലൗഡ് സ്പീക്കർ വെക്കാൻ പാടില്ല എന്ന് നിയമമുണ്ട്. അതിനോടൊപ്പം തന്നെ ആശുപത്രികൾ, വിദ്യാലയങ്ങൾ തുടങ്ങിയവയുടെ പരിസരത്ത് 50 ഡെസിബിളിന് മുകളിൽ ശബ്ദം ഉണ്ടാക്കരുതെന്ന് പറയുന്നത് നമ്മൾ പൊതുവെ പഠിക്കാറ് 40 ഡെസിബിളാണ്. 40 ഡെസിബിളാണ്. രണ്ടോന്ന് മനസ്സിൽ വെച്ചേക്കുക. അപ്പൊ 40 ഡെസിബിളിന് മുകളിൽ പാടില്ല എന്നുള്ളതാണ്, ഈ ആശുപത്രി പരിസരങ്ങളിൽ 40 ഡെസിബിളിന് മുകളിൽ പാടില്ല എന്നുള്ളതാണ് പൊതുവെ റാങ്ക് ഫയലുകളിൽ കണ്ടിട്ടുള്ളത്. എന്നാൽ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നത് 50 ഡെസിബിൾ വരെ ആകാം, 50 ഡെസിബിളിന് മുകളിൽ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്രയുമാണ് ഇന്നത്തെ വീഡിയോ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ അടുത്തുള്ള കാണാം. വീണ്ടും കാണുന്നവരെ